അപ്പോൾ നമ്മൾ കോഴി വളർത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ കോഴി വളർത്താൻ തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ട് നമ്മളൊരു 15 കോഴിയെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളിപ്പോൾ കണ്ട കൂടെന്ന് പറഞ്ഞാൽ പണ്ട് നമ്മൾ ലവ് ബേർഡ്സിനെ വളർത്തിയിരുന്ന കൂടാണ്. അപ്പോൾ നമുക്കിപ്പോൾ തൽക്കാലം അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ കൂടേ ഉള്ളൂ. പിന്നെ നമ്മൾ അവരെ തുറന്നു വിട്ട് വളർത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ദാ ഇപ്പം നിങ്ങൾ കാണുന്ന പോലെ. അപ്പോൾ നമ്മൾ തുറന്നു വിട്ട് വളർത്തി കഴിഞ്ഞാൽ കോഴികൾക്ക് സ്മെല്ലും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും എന്ന് പലരും നമ്മളോട് പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ തുറന്നു വിട്ട് വളർത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇവിടെ ഉണ്ടായിരുന്ന ഷെയ്ഡ് നെറ്റും കാര്യങ്ങളൊക്കെ വെച്ച് ഒരു ചെറിയൊരു സ്പേസ് നമ്മൾ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, ഇനി ഇതിന്റെ സ്പേസ് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ കോഴികളെ കൂടെ ആഡ് ചെയ്യണം. അപ്പം നമുക്ക് ഇന്ന് എൻ്റെ ഡേ 1 ആണ്. നമുക്ക് ബാക്കി വഴിയേ കാണാം.